അതിന് പോകാൻ വേണ്ടിയിട്ടാ എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ പോയിട്ട് പറ്റിയ നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ച് പോകണം. കോടമഞ്ഞിനെ കീറി മുറിച്ചുകൊണ്ട് നീലഗിരിയുടെ താഴ്വരയിലൂടെ നമ്മളിതാ മന്ദം കുട്ടിമാന്റെ അമ്മ ഇപ്പച്ചി നമ്മളെ വീഡിയോയിൽ കാണലുണ്ട്, ഉമ്മാനെ നമ്മളെ കാണലില്ല. അപ്പൊ അതാ ഈ പന്തലിട്ട് ഈ പെരയാണ് നമുക്കൊന്ന് കുടിക്കലുള്ള പെര. പോരുന്നില്ലേ തീരെ കടക്കാണ് കേട്ടോ. നമ്മളെ റോഡാട്ടത് ഇത്ര സാറാണ് നമ്മളെ റോഡ്. നമ്മളെ സ്ഥലത്തെത്താനായി. അവിടെ ഉള്ളൊരു വെള്ളമാണത്, നമ്മളെ സ്ഥലത്തിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ഇന്ന് ഇവിടെ പോത്തുകല്ല് നമ്മളെ വീട്ടിലാണ്. ആരാണ് ഒളിഞ്ഞു നോക്കുന്നത്? അപ്പോൾ ഇന്ന് എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞാമാൻ്റെ വീട് കുടിയിരിക്കലാണ്. ഹൗസ് വാമി താത്തി പിടിച്ചാൽ ഇങ്ങനെയൊക്കെ റെഡി. അപ്പോൾ തീരും കാണില്ല, ഇത് കുറച്ചാലും വിട്ടുന്നാൽ മതി. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാ എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ പോയിട്ട് പറ്റിയ നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ച് പോണ പോക്കും വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ. അപ്പം ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ കാണുന്ന തേയിലത്തോട്ടമൊക്കെ നമ്മൾ കൂടല്ലൂരിൽ നിന്ന് വരുന്ന വഴിയിൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ നാടെ ഇത് കൊടുത്തതാണെന്ന് മാത്രം. ഇപ്പം നമുക്ക് വീട് ഓപ്പണിംഗ് ഉള്ളത് മുണ്ടേരിയാണ് കേട്ടോ. മുണ്ടേരിയാണ് കുഞ്ഞാമാൻ്റെ വീട്. കോടമഞ്ഞിനെ കീറി മുറിച്ചുകൊണ്ട് നീലഗിരിയുടെ താഴ്വരയിലൂടെ നമ്മളിതാ മന്ദം ഉരുളുകയാണ്. ഏ സാധനം ഇതോ? അതാ ആട്ടുണ്ട്. പിന്നെ അപ്പോൾ കാറിൽ കയറി ഒന്നെങ്കിൽ പാട്ട് ആസ്വദിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അന്താക്ഷരി കളിക്കൂട്ടോ. പാട്ടിൻ്റെ ആദ്യത്തെ അക്ഷരം വെച്ചങ്ങാണ്ട് അതാണ് പണി. അപ്പോൾ നമ്മൾ തലേന്നാണ് കേട്ടോ പോയത്. അപ്പോൾ പിറ്റേ ദിവസം കുടിരിക്കലിൻ്റെ അന്നത്തെ രാവിലത്തെ വിശേഷങ്ങളാണ്. ചായക്കടി, ചപ്പാത്തി, ചിക്കൻ കറി. അമ്മായി അപ്പോയി ചായ ഞങ്ങളിപ്പോ പരോട് പറയാതെ കാറ് കൊണ്ടുപോകില്ലേ? ഇല്ല, ഞാൻ വെച്ചിരുന്നു. ആ വയറുവേദന ആവണോലൊക്കെ നീച്ച, അല്ലാത്തോലൊക്കെ ഇരിക്കുക. കുട്ടിമാനി തുണി കൊടുത്ത ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ലുങ്കി വന്നാ തനി നാടൻ കാക്കിയാവും കുട്ടിമാ. അണ്ണന്മാര് ഇങ്ങോട്ടൊക്കെ എങ്ങനെ ഇരിക്കണെന്ന്. സോഫ ഇങ്ങോട്ടാണ് നീക്കിക്കണതിനുള്ളിൽ. സുഖാണ്, താത്താൻ്റെ സുഖാണ് ഇത്, താത്താൻ്റെ സുഖാണ്. ഇവിടെ ഓരോ താത്താരും ഇങ്ങനെ നോക്കിയാണ് ഈ സുന്ദരികളായി ഇങ്ങനെ നിൽക്കണം. ഇതാ ഇവിടെ വേറൊരു സുന്ദരി. ഇഞ്ച ഉമ്മ വരില്ലോ ചോദിച്ചാൽ വീഡിയോക്ക് വരൂല. ഉമ്മ വീഡിയോക്ക് വരൂല പറഞ്ഞിരിക്കണം. ഇതെന്തിരിയാണ് ചെയ്യുന്നത്? ഇതാ വേറൊന്ന് കേട്ടോ. ഇമ്മ കുട്ടിമാൻ്റെ അമ്മ ഇപ്പച്ചി നമ്മളെ വീഡിയോയിൽ കാണലുണ്ട്, ഉമ്മാനെ നമ്മളെ കാണലില്ല. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ നമ്മൾ പോണ കുടിരിക്കലിന്. ഇതാരാടി? അപ്പോൾ അതാ ഈ പന്തലിട്ട് ഈ പെരയാണ് നമുക്കൊന്ന് കുടിരിക്കലുള്ള പെര. കുറേ അപ്പുറത്തൊക്കെ കുറേ വീടുകൾ പണി തീരാത്തത്, പണി നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ആയിട്ട് കുറേ പെരകളുണ്ട്.
നമ്മളെ റോഡാട്ടത് ഇത്ര ഉഷാറാണ് നമ്മളെ റോഡ്. കുട്ടിമാരൊക്കെ നീന്താണ്. ഇവിടെയൊക്കെ വെള്ളം വന്നിങ്ങാണ്ട് ഇങ്ങോട്ട് മൂടിനിട്ട് നമ്മളെ പ്രളയത്തിൽ. ഞൊട്ടങ്ങ ഉണ്ടായിമേ എവിടെ? നൊട്ടങ്ങ ഓൽക്ക് ശരിക്കും കാണുന്നുണ്ടാവില്ല. കണ്ടോ, അത് പണ്ടൊക്കെ ആൾക്കാർ തിന്നണ. ഇപ്പൊ ഒന്ന് കുട്ടികൾക്കൊന്നും പരിചയം തന്നെ ഉണ്ടാവില്ല. നമ്മളെ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. നമ്മളെ പറഞ്ഞില്ല എടുക്കാൻ പോണേന്ന്. നമ്മളെ 5:45 പോവാണ്. നമ്മളെ സ്ഥലത്തെത്താനായി. അവിടെ ഉള്ളൊരു വെള്ളമാണത്. നമ്മളെ സ്ഥലത്തിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട്. അവിടെ നമ്മളെ സ്ഥലത്തിൻ്റെ അടുക്കറ്റം വരുന്നുണ്ട് കേട്ടോ ഈ വെള്ളം. അപ്പം നമ്മൾ അവിടെ അതിര് കെട്ടിയിട്ടില്ല, അതൊക്കെ കെട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇവാനെ ആ ഉദയനിഞ്ഞ നനച്ചു, ഉദയനിഞ്ഞ നനച്ചിക്കണേ നിങ്ങളെ കൂട്ടുകാരൻ. നല്ല വെള്ളമാണ്. ഒരുത്തർ ബൈക്കായിട്ട് പോയി കാണാൻ ഇഞ്ഞാണ് നനച്ച്. ഗൈസ്, ഈ ഒരു മതിൽ വീടിൻ്റെ അപ്പുറത്താണ് നമ്മളെ സ്ഥലം. നമ്മളവിടേക്ക് ഇത്ര വെള്ളം ഇല്ലെങ്കിലും കൂടെ വെള്ളം തന്നെയാണ് കേട്ടോ. പകുതിക്കറ്റം വെള്ളമുണ്ട് നമ്മളെ സ്ഥലത്തിൻ്റെ അവിടെ. അങ്ങനെ ആയിട്ട് ഇതാണ് നമ്മളെ എസ്റ്റേറ്റ് ആൻഡ് ബംഗ്ലാവ്. ഇതൊക്കെ ഒന്ന് വാർത്തൊരു അടിപൊളിയായി പേരാക്കി എടുക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നാ ചെയ്യാനാ. നമുക്ക് ഈ സൈഡൊക്കെ മുറ്റം കുറവാട്ടോ. ഈ ഒരു മതിൽ ഓല് കെട്ടി അതേപോലെ ഇക്കാരം നമ്മൾ കെട്ടുകയാണെങ്കിൽ അത്ര സ്ഥലം ഉണ്ടാവുള്ളൂ നമുക്കുള്ളക്ക്. അത് നമ്മളെ ബാക്കിൽ വന്നൊരു വീടാട്ടോ. അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. അതിന് അപ്പുറത്തൊക്കെ റോഡുണ്ട് കേട്ടോ. അതിലങ്ങനെ. അപ്പോൾ വീടിൻ്റെ ഉള്ളൊന്നും ഇപ്പോൾ ഒന്നും പറയണമെന്നില്ല. ഇതൊക്കെ കാണിച്ചെന്നാണ്. പിന്നെ വെറുതെ ഇങ്ങനെ ഏതായാലും അവനെ നാട്ടിലേക്ക് വരുമ്പോഴല്ലേ അവനെനിക്ക് ഉള്ളത് ഇത്ര ഉള്ളെങ്കിലും അതൊക്കെ ഒന്ന് വന്ന് നോക്കാനും കാണാനും ഒക്കെ നമുക്കൊന്ന് പറ്റുള്ളൂ. അപ്പം അന്ന് അങ്ങനെ വന്നതാണ്. വേറെ വീട്ടിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. മഴ പെയ്തിട്ടും പ്രത്യേകിച്ച് നനവോ കിനിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് രണ്ടും സൺസൈഡിൻ്റെ മേലെയുള്ള ചെറിയൊരു കിനിവായിട്ട് കാണുന്നുണ്ട്, ചെറിയൊരു നനവ്. അപ്പം ഇൻഷാല്ലാ ബാക്കിയും കൂടെയൊക്കെ നമുക്ക് എടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലൊരു ഹോം ടൂർ ഇവിടെ പോകാം. ആരെ വീടാ? ഇത്ര മതിയോ? ഇനി അങ്ങോട്ട് കയറ്റട്ടെ നമുക്ക്, ബാക്കി പണിക്ക് എടുക്കണ്ടേ. കുഞ്ഞോളാണ് നോക്കിയാണ് ഈ മാടി പൊന്തിച്ചാണ്ട് വരുന്നത്. എടി മതിയടി പൊന്തിച്ച ഇഞ്ഞ് പൊന്തിച്ചല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ ചോദിച്ചാലുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ഒന്നല്ല. ഇത് നമ്മൾ തുണി നന്നായിട്ട് പൊക്കി പിടിച്ചപ്പോൾ അങ്ങനെ ഒക്കെപ്പാടെ വയറിൻ്റെ അവിടെ വന്ന് കൂടിയതാട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടീനി. അതിനാണ് കേട്ടോ കമൻറ്റുകൾ വന്നത്. പേഴ്സണലായിട്ട് ഒന്ന് ചോദിച്ചവരുണ്ട് കേട്ടോ. നോക്കിയാണെങ്കിൽ പോയ നീന്താണോളൂ, പോയ നീന്ത. നമ്മൾ അന്നത്തെ വീഡിയോ അതായത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലും കൂടി എത്തിക്കാം. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ ബൈ.